നമസ്കാരം, ഞാൻ ഡോക്ടർ സാരംഗി രാജേന്ദ്രൻ. നമ്മളൊക്കെ തുമ്മാറുണ്ടല്ലേ. ഈ തുമ്മുക അല്ലെങ്കിൽ സ്നീസിംഗ് എന്ന് പറയുന്നത് എന്തെങ്കിലും പാർട്ടിക്കിൾ പുറത്തു നിന്ന് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ അതിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം സ്വീകരിക്കുന്ന ഒരു പ്രതിരോധ മാർഗമാണ് ഈ തുമ്മുക എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഷെഹനാസ് എന്ന് പറഞ്ഞിട്ട്. അവളൊരു മുസ്ലിം കുട്ടിയാണ്. അപ്പോൾ ഞാൻ തുമ്മുമ്പം അവൾ അവരുടേതായ ഒരു ഭാഷയിൽ ഒരു വേർഡ് പറയും. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് അത് നമ്മളെ ബ്ലെസ് ചെയ്യാണ്. അതുപോലെ നമുക്ക് ഇംഗ്ലീഷ് സിനിമയിലും കാണാം, തുമ്മുമ്പോഴൊക്കെ അവർ പറയും ഗോഡ് ബ്ലെസ് യു എന്ന് പറയും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ പറയുന്നതെന്ന് നിങ്ങൾക്കറിയാം? പലർക്കും അറിയായിരിക്കും. നമ്മൾ തുമ്മുമ്പം 1 മില്ലി സെക്കൻഡിലോട്ട് നമ്മുടെ ഹാർട്ടിൻ്റെ റിതം ഒന്ന് ചേഞ്ച് ചെയ്യപ്പെടും. അതായത് ഒരു ഹാർട്ട് ബീറ്റ് ഒന്നൊന്ന് കുറയപ്പെടും, അല്ലെങ്കിൽ ഒരു ഹാർട്ട് ബീറ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യപ്പെടും. അതായത് നമ്മൾ മരിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരവസ്ഥ നമ്മൾ തുമ്മുമ്പോഴും നമ്മുടെ ബോഡിക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ വലിയ കാര്യത്തിലൊന്നും ഇല്ല,